നമസ്കാരം, ഞാൻ ഷാവുൽ ഹമീദ് തിരുവനന്തപുരം. ഞാനിന്ന് എൻ്റെ ആഫ്രിക്കന് കൊടുക്കുന്ന ഹെഗ് പുട്ടാണ്. ഹോഴ്സ്, അവല്, ബ്രെഡ്, ഗോതമ്പ് ബ്രെഡാണ് ഞാൻ കൊടുക്കുന്നത്. ഗോതമ്പ് ബ്രെഡ്, ക്യാപ്സിക്കോ, ബീട്രൂട്ട്, ക്യാരറ്റ്, പുഴുങ്ങിയ മുട്ട, സലാഡ് വെള്ളരിക്ക, എൻ്റെ ഫ്രണ്ടിലെ തൊലി ചെറുതായിട്ട് ചുരണ്ടി കളഞ്ഞിട്ടാണ് ബീട്രൂട്ടിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിക്കളയും. ഇതെല്ലാം കൂടെ, ഇത് ബീട്രൂട്ട്, ക്യാരറ്റ്, സലാഡ് വെള്ളരിക്ക, അത് മഞ്ഞപ്പൊടിയിലിട്ട് ഒരു 10 മിനിറ്റ് ഇട്ട് വയ്ക്കും. ബ്രെഡ്, അവല്, ഹോൾസ് ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് പരിപാടി വെച്ചിട്ടുണ്ട്. ഞാൻ അടിച്ചെടുത്തിട്ടാണ് ഇതിലാണ് ബാക്കി സാധനം കൂടെ മിക്സ് ചെയ്യുന്നത്. ഇതിൽ ഒരു 3 ടീസ്പൂണ് ഹെൽത്ത് മിക്സും കൂടെ മിക്സ് ചെയ്യും. ഇതാണ് ഹെൽത്ത് മിക്സ്. ഇത് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് നമുക്ക് കൊടുത്ത് പൊടിക്കണം. ഇതൊരു 2 ടീസ്പൂണ് ഈ അടിച്ചു വെച്ച ബ്രെഡ് ഹോൾസ് അതിൻ്റെ കൂടെ ചേർക്കും. ഇത് വന്നിട്ട് വലിയ പയർ, ചെറിയ പയർ, നമ്മുടെ ചുണ്ടൽ കടല, ഗ്രീൻ പീസ്, കാണം, ഇനി കുറച്ച് ധാന്യങ്ങളൂടെ ഉണ്ട്. എൻ്റെ പേരെനിക്ക് ഉള്ളത്, മറ്റുള്ള ഐറ്റങ്ങളെല്ലാം കൂടെ ചേർത്ത് അതും കൂടെ പൊടിക്കും. ഇതിനോട് പൊടിച്ചിട്ട് ആണ് ഇത് കൊടുക്കുന്നത്. ഇതിനോട് ഇത് വന്നിട്ട് വലിയ പയർ, ചെറിയ പയർ, നമ്മൾ പച്ചപ്പയർ, ചുണ്ടൽ കടല, കറുത്ത കാണം, വെളുത്ത കാണം, ഇത് ഇത്രയും കൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ പൊടിക്കും. ഇതും കൂടെ പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കും. അതും കൂടെ 2 സ്പൂൺ ചേർക്കുന്നു. ക്യാരറ്റ് ഇതിലാണ് ചെയ്യുന്നത്. ക്യാരറ്റ് ചെയ്യും. ബീട്രൂട്ട് ചെയ്തിട്ട് മുട്ട ചീവിട്ടു. ക്യാപ്സിക്കം മുറിച്ചിടുന്നു. ക്യാപ്സിക്കം മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇടുന്നത്. ക്യാപ്സിക്കം, സലാഡ് വെള്ളരി മുറിച്ചിടുന്നു. സലാഡ് വെള്ളരികൾ മുറിച്ചിട്ടു.
ഇനി ഇത് മിക്സ് ചെയ്യണം എല്ലാം കൂടെ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തു. ഓക്കെ, ഇനി ഇതെല്ലാം പാത്രത്തിലേക്ക് മാറ്റണം. പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം. ലോ ബേൺ ആഫ്രിക്കൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഷാവുൽ ഹമീദ്, തിരുവനന്തപുരം.